Assalamu alaikum wa rahmatullahi wa barakatuh. Alhamdulillah. As-salatu wa salamu ala ashrafi rasulillah wa ala alihi wa ashabihi al-faizina bidillallah amma ba'du. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് നാം ഉള്ളത്. ദുൽഹിജ്ജ മാസത്തിൻ്റെ പ്രത്യേകത നമുക്ക് ഏവർക്കും അറിയുന്നതാണ്. പരിശുദ്ധമായ ഹജ്ജ് എന്ന ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും ആയുസ്സിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാക്കപ്പെട്ടതുമായ വിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുന്ന ഏക മാസമാണ് ദുൽഹിജ്ജ മാസം. നമുക്കറിയാം, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് സമയബന്ധിതമാണ്, അതുപോലെ സ്ഥലബന്ധിതവുമാണ്. സ്ഥലം നിർണയിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ആ ചുറ്റുവട്ടത്തും പരിശുദ്ധമായ മത്താഫിലും മസ്അയിലും അതുപോലെ മിനയിലും മുസ്ദലിഫയിലും അറഫയിലുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് പരിശുദ്ധമായ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ. ഏറ്റവും ശ്രേഷ്ഠമായതും എന്നാൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതുമായ പരിശുദ്ധമായ കഅബ. ആ കഅബയെ സംബന്ധിച്ച് വിശുദ്ധമായ ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു പറഞ്ഞത്, ഇൻ ഔവല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദി ബിബക്ക, പരിശുദ്ധമായ ബക്ക എന്ന അഥവാ മക്കയിലെ പരിശുദ്ധമായ കഅബ ഷെരീഫാണ് അള്ളാഹുവിന് വേണ്ടി ആദ്യമായി പണികഴിപ്പിക്കപ്പെട്ട ഭവനം എന്നാണ്. 10 സന്ദർഭങ്ങളിൽ നിർമ്മാണവും അതിൻ്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഅബ ഷെരീഫിൻ്റെ അറ്റകുറ്റപ്പണികളും നവീകരണങ്ങളും അതുപോലെ പുനർനിർമ്മാണവും ഒക്കെ നടന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കഅബ ഷെരീഫിൻ്റെ ആദ്യത്തെ നിർമ്മാണം മഹാനായ അലീബിന് ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു തആലാനുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വിശാലമായ ഒരു ചരിത്രത്തിൻ്റെ ഒരു ശകലം. അള്ളാഹു തആല അർശിൻ്റെ താഴ്ഭാഗത്ത് 7 ആകാശത്ത് അള്ളാഹു തആല പണികഴിപ്പിക്കപ്പെട്ട മലായിക്കത്തുകളുടെ ആരാധനയുടെ സ്ഥലമാണ് ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മാലാക്കന്മാർ അതിനെ തവാഫ് ചെയ്യുന്നുണ്ട്, അതിൽ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്. ഭൂമിയിലുള്ള മാലാഖമാരോട് അള്ളാഹു തആല കൽപ്പിച്ചു അത്രേ, പരിശുദ്ധമായ ബൈത്തുൽ മഅമൂറിനെ പോലെ ബൈത്തുൽ മഅമൂറിൻ്റെ നേരെ താഴ്ഭാഗത്ത് പരിശുദ്ധമായ ഭൂമിയിൽ ഒരു അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു പരിശുദ്ധമായ ഒരു കെട്ടിടം നിർമ്മിക്കണം. അള്ളാഹുവിൻ്റെ മാലാഖമാരോടുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അങ്ങനെ ബൈത്തുൽ മഅമൂറിൻ്റെ നേരെ താഴ്ഭാഗത്ത് പരിശുദ്ധമായ കഅബ ഇന്ന് നിൽക്കുന്ന ലോകത്തിൻ്റെ മധ്യഭാഗത്തായി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബയുടെ നിർമ്മാണം നടന്നു. ആ കഅബയുടെ നിർമ്മാണം നടത്തിയത് ആദ്യമായി അള്ളാഹുവിൻ്റെ മാലാഖമാരാണ്, മലായിക്കത്തുകളാണ്. അവർ അതിനെ തവാഫ് ചെയ്യുകയുണ്ടായി. പരിശുദ്ധമായ കഅബ ഷെരീഫിൻ്റെ 10 നിർമ്മാണങ്ങളിൽ അഥവാ ഒരു നിർമ്മാണവും പിന്നീടുള്ള പുനർനിർമ്മാണങ്ങളും അടക്കം 10 പ്രാവശ്യം കഅബ ഷെരീഫിൻ്റെ നിർമ്മാണം നടന്നതായി ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. അതിൽ ആദ്യത്തെ പ്രാവശ്യം നിർമ്മാണം നടത്തിയത് അള്ളാഹുവിൻ്റെ മാലാഖമാരാണ്, അതും ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന മലായിക്കത്തുകൾക്കു വേണ്ടി ഇബാദത്തെടുക്കാൻ അള്ളാഹു തആല സജ്ജീകരിച്ചിട്ടുള്ള 7 ആകാശത്ത് അർശിൻ്റെ താഴ്ഭാഗത്തുള്ള ആ പുണ്യമായ ഗേഹത്തിന് നേരെ താഴെയാണ്. ഒരു ചരൽക്കല്ലെടുത്ത് അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടാൽ പരിശുദ്ധമായ കഅബ ഷെരീഫിൻ്റെ മുകളിലാകും അത് പതിക്കുക. ആ നിലയിൽ അതേ രൂപത്തിലും ഭാവത്തിലുമായി പണികഴിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ കഅബ ഷെരീഫ് അതേറെ പ്രസിദ്ധവും അതിലേറെ മഹത്വമുള്ളതുമാണ്. അള്ളാഹു അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.